ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നെറ്റ്ലിങ്ക് ടെക്നിക്കൽ വീഡിയോസിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നെറ്റ്ലിങ്കിൻ്റെ HG323DAC എന്ന് പറഞ്ഞിട്ടുള്ള ഡുവൽ മോഡ് ഡുവൽ ബാൻഡ് ONT-യിൽ എങ്ങനെ പോർട്ട് ഫോർവേഡിങ് സെറ്റപ്പ് ചെയ്യാന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ പോർട്ട് ഫോർവേഡിങ് സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ലോക്കൽ ഏരിയ നെറ്റ്വർക്കിലുള്ള ഡിവൈസുകളെ നിങ്ങളെ റിമോട്ടായിട്ട് ലോകത്ത് വേറെ എവിടെ ഇരുന്നും ഏത് നെറ്റ്വർക്കിലിരുന്നും ആക്സസ് ചെയ്യാനുള്ള ഒരു സെറ്റപ്പാണ് അല്ലെങ്കിൽ ഒരു ഫെസിലിറ്റിയാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ചെയ്യണം, റിമോട്ടായിട്ട് നിങ്ങൾക്ക് കണക്ഷൻ സെറ്റപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഈ ONT-യിൽ സ്റ്റാറ്റിക് ആയിട്ടുള്ള ഒരു IP അഡ്രസ്സ് വേണം. അതുപോലെ ഈ ഒരു ആ രീതിയിലേക്ക് പോർട്ടുകൾ ഓപ്പണാകണം, എന്നാലേ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ പോർട്ടുകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഇൻ്റർനെറ്റിൽ ഉപയോഗിക്കുന്ന സർവീസുകൾ നമ്മളെ IP അഡ്രസ്സിന് പുറമെ ഒരു പോർട്ടും കൂടി ഉണ്ടാകും. അതായത് നമ്മൾ പണ്ടൊക്കെ ഉപയോഗിച്ചിരുന്ന നോർമൽ HTTP ആണെങ്കിൽ പോർട്ട് നമ്പർ 80 ആയിരിക്കും, HTTPS ആണെങ്കിൽ 443 ആയിരിക്കും, അതുപോലെ മെയില്, അതുപോലെ എല്ലാ ഒരു പ്രോട്ടോക്കോളിനും അതിൻ്റേതായ പോർട്ടുകളുണ്ടാകും. അതുപോലെ കസ്റ്റം ആയിട്ട് നമുക്ക് ഇഷ്ടമുള്ള പോർട്ടുകൾ നമുക്ക് വേറെ യൂസ് ചെയ്യാൻ കുറേ ഓപ്പൺ ആയിട്ടുള്ള പോർട്ടുകളുണ്ട്. അതായത് ഓരോ TCP UDP അഡ്രസ്സുകൾക്ക് ഏകദേശം 65535 പോർട്ടുകൾ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ആ ഒരു പോർട്ടുകൾ നിങ്ങൾക്ക് ISP നിങ്ങൾക്ക് മാനുവലായിട്ട് കസ്റ്റം പോർട്ടുകൾ ഓപ്പൺ ആക്കി തരും. അപ്പോൾ ആ ഒരു പോർട്ടൽ വെച്ചിട്ട് നിങ്ങൾക്ക് പോർട്ട് ഫോർവേഡിങ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് റിമോട്ടായിട്ട് ലോക്കൽ നെറ്റ്വർക്കിലെ ഡിവൈസുകളായ ക്യാമറ ഒക്കെ ആക്സസ് ചെയ്യാം. അതുപോലെ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ സിസ്റ്റം തന്നെ വേറെ സ്ഥലത്തിരുന്ന് റിമോട്ട് ഡെസ്ക്ടോപ്പ് കണക്ഷൻ പോലെ ആക്സസ് ചെയ്യാനൊക്കെ പറ്റും. ഓക്കെ, അപ്പോൾ ഞാനൊരു വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത് നമ്മൾ ഈ ONT-യിലേക്ക് നമ്മുടെ കയ്യിലുള്ളൊരു OLT ഉണ്ട്, ആ OLT കണക്ട് ചെയ്തുകൊണ്ട് ആ OLT റിമോട്ടായിട്ട് ആക്സസ് ചെയ്യാനാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ റിമോട്ടായിട്ട് ആക്സസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ഈ ONT-ൻ്റെ IP റേഞ്ചിലേക്ക് നമ്മുടെ ഡിവൈസിൻ്റെ അത് മാറ്റണം. നോർമലി അങ്ങനെ ആയിരിക്കും, പക്ഷേ നമ്മൾ OLT-ൻ്റെ ഡിഫോൾട്ടായിട്ടുള്ള IP അഡ്രസ്സ് വരുന്നത് 192.168.8.200 ആണ്. ആ ഒരു 8.200 ഞാൻ 1.200 എന്ന ആ ഒരു IP-യിലേക്ക് മാറ്റുന്നുണ്ട്. ആ ഒരു മാറ്റുന്നത് ഞാൻ കഴിഞ്ഞ മുമ്പത്തെ വീഡിയോയിൽ, അതായത് HG323RGW പറഞ്ഞിട്ടുള്ള ONT-യിൽ ആ ഒരു എങ്ങനെ ഓക്സ് IP അഡ്രസ്സ് മാറ്റാം എന്നുള്ള വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഞാൻ ഈ വീഡിയോയിൽ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഇതിൻ്റെ പോർട്ട് ഫോർവേഡിങ് സെറ്റപ്പിലേക്ക് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ONT-യിലേക്ക് ലോഗിൻ ചെയ്യുക. ONT-ൻ്റെ IP അഡ്രസ്സ് ONT-ൻ്റെ തയ്യ കൊടുത്തിട്ടുണ്ടാവും. ഡിഫോൾട്ട് യൂസർ നെയിം അഡ്മിനും പാസ്വേഡ് STDONU101 എന്നായിരിക്കും. അത് നിങ്ങളെ ഓപ്പറേറ്റർ മാറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരോട് ചോദിക്കണം, ബാഡ് പാസ്വേഡ് കാണിക്കണമെന്നുണ്ടെങ്കിൽ. ഓക്കെ, നമ്മൾ ONT-യിലേക്ക് ലോഗിൻ ചെയ്യുക. നമ്മൾ ONT-ൻ്റെ ലോഗിൻ പേജ് ഇങ്ങനെ കാണാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ നമ്മളിവിടെ വാൻ ഇൻഫോയിൽ പോയി കഴിഞ്ഞാൽ നമ്മളെ കറണ്ട് IP അഡ്രസ്സ് ഇവിടെ കാണാൻ പറ്റും. ഓക്കെ, ഇനി നമ്മളെ IP അഡ്രസ്സിൻ്റെ പോർട്ടുകൾ ഏതൊക്കെയാണ് ഓപ്പൺ എന്ന് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞു 65000 പോർട്ട് വരെ ഒരു IP അഡ്രസ്സിന് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ whatsmyip.org അല്ലെങ്കിൽ ഗൂഗിൾ സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ പബ്ലിക് IP അഡ്രസ്സ് ഇവിടെ കാണാൻ പറ്റും. ഞാനിപ്പോൾ എൻ്റേത് ഇവിടെ ഹൈഡ് ആക്കണം, അതൊരു പ്രൈവസി ഇഷ്യൂ ആയതുകൊണ്ടാണ്. ഓക്കെ, ഇപ്പോൾ നമ്മളെ IP അഡ്രസ് ഒന്നും പുറത്തെങ്ങനെ ആർക്കും പറഞ്ഞു കൊടുക്കരുത്, നമ്മളൊരു പ്രൈവസി ആണല്ലോ. ഓക്കെ, ഇവിടെ ഏറ്റവും ലെഫ്റ്റ് സൈഡിൽ പോർട്ട് സ്കാനർ എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾക്ക് ഏതൊക്കെ പോർട്ടാണ് ഓപ്പൺ ആയിട്ടുള്ളതെന്ന് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ സ്കാൻ പോർട്ട് എന്ന് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഓരോ പോർട്ടുകൾ സ്കാനിങ് കാണാൻ പറ്റും. ഓക്കെ, ഇനി നമ്മൾ പോർട്ട് ഫോർവേഡിങ് എങ്ങനെ സെറ്റപ്പ് ചെയ്യാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം അപ്ലിക്കേഷനിൽ പോവുക, എന്നിട്ടിവിടെ അഡ്വാൻസ്ഡ് നാറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും, അതെടുക്കുക. ഓക്കെ, എന്നിട്ട് ഇവിടെ ഏറ്റവും ലെഫ്റ്റ് സൈഡിലായിട്ട് വിർച്വൽ സെർവർ എന്നുള്ള ഓപ്ഷൻ ഉണ്ടാകും, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ആഡ് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് സർവീസ് ഡീഫോൾട്ടായിട്ട് കുറേ ഗെയിമിംഗ് അതുപോലെ സർവീസുകളൊക്കെ പേരുണ്ട്, നമുക്കെല്ലാം തന്നെ നമുക്ക് ഇഷ്ടമുള്ള പേര് കൊടുക്കാം. ഓക്കെ, വിഷയമല്ല. ഞാനിപ്പോൾ ഇവിടെ OLT ആണ് റിമോട്ടായിട്ട് ആക്സസ് ചെയ്യുന്നത്, അപ്പോൾ OLT റിമോട്ട് എന്ന് കൊടുക്കാം. ഓക്കെ, ഇനി നമ്മളിവിടെ നമ്മുടെ OLT-ൻ്റെ അഡ്രസ്സ് IP അഡ്രസ്സ് കൊടുക്കുക. അപ്പോൾ ഞാൻ നമുക്ക് അറിയാം നിലവിൽ 1.1 series ആണ്, അപ്പോൾ ഈ ഒരു സീരീസിലേക്ക് നമ്മൾ OLT-ൻ്റെ IP അഡ്രസ്സ് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ 1.100 ആണ് നമ്മൾ OLT-ൻ്റെ IP അഡ്രസ്സ്. ഓക്കെ, ഇവിടെ എനേബിൾ കൊടുക്കാം. ഇവിടെ എക്സ്റ്റേണൽ IP അഡ്രസ്സ് നമ്മളെ ഡീഫോൾട്ടുള്ള IP അഡ്രസ്സ് ഇവിടെ ഓട്ടോമാറ്റിക്കലി എടുക്കും, അത് പ്രശ്നമില്ല. നമ്മൾ എക്സ്റ്റേണൽ സ്റ്റാർട്ട് പോർട്ട് ഇൻപോർട്ട് കൊടുക്കുക, നിങ്ങൾ ഇഷ്ടമുള്ളത് കൊടുക്കാം, അല്ലാതെ നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ടുള്ള ഏതാണോ അത് കൊടുക്കുക. അപ്പോൾ എനിക്കിവിടെ നിലവിൽ 443 HTTPS ഓപ്പൺ ആണ്. അതുപോലെ നമ്മൾക്കിവിടെ വന്നിട്ട് നിങ്ങൾ ഇഷ്ടമുള്ള പോർട്ട് ഇവിടെ അടിച്ചിട്ട് സ്കാൻ ചെയ്യാം, പോർട്ട് ഓപ്പൺ ആണോ ക്ലോസ് ആണോ എന്ന് അറിയാൻ പറ്റും.
ഓക്കെ. ഇപ്പോൾ ഒരു പോർട്ട് മാത്രമല്ല, ഒന്ന് കൂടുതൽ പോർട്ട്, ഒരു സി റേഞ്ച് നമുക്ക് ഇവിടെ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഒറ്റൊന്നുള്ളൂന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടും എൻഡും അത് തന്നെ കൊടുക്കാം. എൻ്റെ പ്രോട്ടോകോൾ TCP/UDP കൊടുക്കാം. എന്നിട്ട് സെർവർ IP അഡ്രസ്സ് നേരത്തെ കൊടുത്ത 1.8 തന്നെ കൊടുക്കാം. നമ്മളെ ലാനിലുള്ള സെർവർ പോർട്ട് ഇത് ശ്രദ്ധിക്കുക. നമ്മൾ എന്ത് അപ്ലിക്കേഷനാണോ എന്താണോ പോർട്ട് ഫോർവേഡ് ചെയ്യുന്നത് അതിൻ്റെ പോർട്ട് അഡ്രസ് പോർട്ടാണ് ഇവിടെ കൊടുക്കേണ്ടി. ഇപ്പോൾ നമ്മൾ ഓരോന്നിനും ഓരോ പോർട്ടുകളുണ്ടാവും. HTTP എൺപത് ഉണ്ടാവും, അതുപോലെ റിമോട്ട് ഡെസ്ക്ടോപ്പിനാണെങ്കിൽ അതിൻ്റേതായ പോർട്ടുണ്ട്. അങ്ങനെ ഓരോന്നിനും ഓരോ പോർട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ OLT ആക്സസ് ചെയ്യുന്ന HTTPS വെച്ചിട്ട് തന്നെയാണ്, ഈ ഒരു ഇത് വെച്ചിട്ട് തന്നെയാണ്. നമുക്കിവിടെ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ 443 ആണ് HTTPSൻ്റെ പോർട്ട്. അപ്പോൾ അതുകൂടെ കൊടുത്തു, ഏറ്റവും താഴെ സേവ് ചെയ്തു. ഓക്കെ, ഇനി നമ്മൾ ഒരു കാര്യം കൂടി ചെയ്യണം. DMZ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട് ഇവിടെ, ഡീമിലിറ്ററൈസ്ഡ് സോൺ. ഓക്കെ, ഇതിൽ ഡീഫോൾട്ടായിട്ട് ഡിസേബിൾ ആയിരിക്കും ഉണ്ടാവുക. അത് എനേബിൾ ചെയ്യുക. അത് നമ്മളെ IP അഡ്രസ്സ് ഇവിടെ കൊടുക്കുക. ഇതെന്തിനാന്ന് വെച്ചാൽ ഇതൊന്ന് ഐസൊലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ലോക്കൽ ഏരിയ നെറ്റ്വർക്കിലുള്ള മറ്റു ഡിവൈസുകളുണ്ടാവും, ആ ഡിവൈസുകളെ പുറത്തുനിന്നുള്ള ആക്സസ് കൊടുക്കാതെ ഈ ഒരു ഡിവൈസിന് മാത്രം ആക്സസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ കൂടുതൽ അറ്റാക്കുകൾക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അത് ചെയ്തിട്ട് സേവ് ചെയ്യുക. എന്നിട്ട് നിങ്ങളെ സ്റ്റാറ്റിക് IP എടുത്തിട്ട് നമ്മളെ ഇത് കോപ്പി ചെയ്യുക. നമ്മൾ ഒരു ബ്രൗസറിൽ പുതിയ ടാബ് എടുത്തിട്ട് നമ്മളെ പേസ്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് റിമോട്ടായിട്ട് നമ്മളെ OLT-യിലേക്ക് ആക്സസ് കിട്ടുന്നതായിരിക്കും. ഓക്കെ, പോർട്ട് ഫോർവേഡിങ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളെ പോർട്ട് കാര്യങ്ങളൊക്കെ, അതുപോലെ IP അഡ്രസ്സ്, നമ്മളെ സ്റ്റാറ്റിക്കായിട്ടുള്ള IP അഡ്രസ്സ് ഒന്നും പുറത്തുള്ളവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നെറ്റ്ലിങ്കിൻ്റെ HG323DAC എന്ന ഈ ഒരു ONT-യിൽ പോർട്ട് ഫോർവേഡിങ് സെറ്റപ്പ് വളരെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായിരുന്നു വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഇങ്ങനെ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക, ടെക്നിക്കൽ ടീം നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടതിന് തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻസ് ഓൾ കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെയുള്ള നല്ല നല്ല ടെക്നിക്കൽ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ ഉടനെ തന്നെ നിങ്ങൾക്ക് വന്ന് കാണാൻ പറ്റും. അപ്പോൾ ഹാവ് എ നൈസ് ഡേ, സീ യു.